Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitamena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna. Adhyayam 10 Vibhuti Yogam Bhagam 2. അപ്പോൾ അധ്യായം 10ന്റെ തുടക്കത്തിൽ ഭഗവാനെ കുറിച്ചുള്ള കൂടുതൽ അറിവ് നമുക്ക് പറഞ്ഞു തരികയാണ് ഉണ്ടായത്. ഭഗവാൻ ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് എന്ന് കൃഷ്ണനെ അറിയുന്നവർ വ്യാമോഹം തീർന്ന് പാപമുക്തരാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും. യോ മാം അജം അനാദിഞ്ച വേത്തി ലോകമഹേശ്വരം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ, ആ ഭഗവാന്റെ 4 ശ്ലോകത്തിലൂടെ ഭഗവാൻ തന്റെ ഐശ്വര്യത്തെ നമുക്ക് പറഞ്ഞു തരികയാണ്. അതായത് ചതുശ്ലോകി ഭഗവത്ഗീത ഭഗവാൻ പറയുന്നു, അഹം സർവസ്യ പ്രഭവോ, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. മത്ത സർവം പ്രവർത്തതേ, ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് എല്ലാം ഉണ്ടായിരിക്കുന്നു. ഭഗവാനാണ് ആദി പുരുഷനായിട്ട്. തുടക്കത്തിൽ ഭഗവാൻ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഭാഗവതത്തിൽ ബ്രഹ്മാവിന്റെ ഉൽപ്പത്തിയോടനുബന്ധിച്ച് വിവരിക്കുന്നുണ്ട്. ബ്രഹ്മാവ് ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ഒരു പത്മത്തിലാണ് ബ്രഹ്മാവിന്റെ ജനന ഉൽപ്പത്തി ഉണ്ടാകുന്നത്. ബ്രഹ്മാവ് സ്വയംഭുവാണ്. അതായത് ബ്രഹ്മാവ് നമ്മളെ പോലെ ഒരു മാതാവിൽ നിന്ന് ജനിക്കുകയല്ല ഉണ്ടായത്. സ്വയംഭൂ, സ്വയമായിട്ട് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നു ബ്രഹ്മാവ്. ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഒരു പത്മം, ഒരു താമര ഉണ്ടാകുന്നു. ആ താമരയിൽ ബ്രഹ്മാവ് സ്വയം ഉത്ഭവിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ബ്രഹ്മാവിന്റെയും പിതാവ് ഭഗവാനാണ്. പക്ഷേ നമ്മളെ പോലെ മാതാവിന്റെ ഉദരത്തിൽ നിന്നല്ല ബ്രഹ്മാവ് ജനിക്കുന്നത് എന്ന് മാത്രം. ആ ബ്രഹ്മാവ് അവിടെ ഉത്ഭവിച്ചതിന് ശേഷം ബ്രഹ്മാവ് കണ്ണു തുറന്നു നോക്കുമ്പോൾ ചുറ്റുപാടും ഇരുട്ട് മാത്രം, മുഴുവനും ഇരുട്ട്. പിന്നെയോ വെള്ളം, പ്രളയം, ചുറ്റുപാടും വെള്ളം നിറഞ്ഞിരിക്കുന്നു, ഇരുട്ടും. അതായത് സൃഷ്ടിക്ക് മുന്നേ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും പ്രളയത്തിൽ മുങ്ങുന്നു. അത് നമ്മൾ 8ാമത്തെ അധ്യായത്തിലും അതിന്റെ ബ്രഹ്മാവിന്റെ ഒരു കൽപ്പത്തോടനുബന്ധിച്ച് നമ്മൾ പഠിച്ചു. ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം അവസാനിക്കുന്നതോടുകൂടി, ഒരു പകൽ അവസാനിക്കുന്നതോടുകൂടി എല്ലാം തന്നെ പ്രളയത്തിൽ മുങ്ങുന്നു, ഇല്ലാതാവുന്നു. പിന്നീട് ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുമ്പോൾ വീണ്ടും സൃഷ്ടി ആരംഭിക്കുന്നു. അതുപോലെ ബ്രഹ്മാവിന്റെ ജനനത്തോടനുബന്ധിച്ചും ഇങ്ങനെ തന്നെ ഭാഗവതത്തിൽ പറയുന്നു. അപ്പോൾ ബ്രഹ്മാവിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലായില്ല. ഒന്നാമത് ഇരുട്ട്, രണ്ടാമത് മുഴുവനും പ്രളയം. താൻ എന്താണ് ചെയ്യേണ്ടത്, തന്റെ ഉദ്ദേശം എന്താണ്, തന്റെ ജനനത്തിന്റെ ഉദ്ദേശം എന്താണ്, ഒന്നും ബ്രഹ്മാവിന് മനസ്സിലാകുന്നില്ല. ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നു, എന്തായാലും എന്റെ ഉൽപ്പത്തി എവിടെ നിന്നാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നോക്കുമ്പോൾ ഒരു താമരയുടെ മുകളിലാണ് താൻ ഇരിക്കുന്നത്. ആ താമരയുടെ തണ്ടിലൂടെ ബ്രഹ്മാവ് അകത്തേക്ക് പോകുന്നു. ആ തണ്ട് നമ്മൾ ഗർഭോദകശായ വിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ നമ്മൾ അമ്പലത്തിലെല്ലാം കാണാം. ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഒരു വലിയ താമരത്തണ്ട് ഉയർന്ന് അതിന്റെ തുമ്പിൽ, ആ താമരയിലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. അപ്പോൾ ബ്രഹ്മാവ് ആ താമരത്തണ്ടിന്റെ ഉള്ളിലൂടെ അകത്തേക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കുന്നു. പക്ഷേ അതിന്റെ അറ്റം, അതിന്റെ ഉത്ഭവസ്ഥാനം കണ്ടുപിടിക്കാൻ ബ്രഹ്മാവിനാകുന്നില്ല. അവസാനം ബ്രഹ്മാവ് തിരിച്ച് താമരയിൽ തന്നെ വന്നിരിക്കുന്നു. എന്നിട്ട് കണ്ണടച്ച് ധ്യാനിക്കുന്നു. ആരെ ധ്യാനിക്കണം ഒന്നും അറിഞ്ഞുകൂടാ. എങ്കിലും താൻ എന്താണ് ചെയ്യേണ്ടത്, തന്നെ ആരാണ് ഇങ്ങനെ ഉത്ഭവിപ്പിച്ചത് ഒന്നും അറിയാതെ, തന്റെ
ജനനത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നറിയാതെ ബ്രഹ്മാവ് ധ്യാനത്തിലിരിക്കുമ്പോൾ ബ്രഹ്മാവിന് ഒരു ശബ്ദം കേൾക്കുകയാണ്, തപ എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് തപസ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ബ്രഹ്മാവിന് ഒരു ശബ്ദം മാത്രം കേൾക്കുന്നു. ബ്രഹ്മാവ് അതനുസരിച്ച് ധ്യാനത്തിലാകുന്നു. ആരെ ധ്യാനിക്കണം, എന്തിനെ ധ്യാനിക്കണം ഒന്നും അറിഞ്ഞുകൂടാ, എങ്കിലും ബ്രഹ്മാവ് ധ്യാനത്തിലേക്ക് പോകുന്നു. അങ്ങനെ ആ ദേവന്മാരുടെ കണക്കിൽ നോക്കുകയാണെങ്കിൽ 1000 വർഷത്തോളം, ദേവന്മാരുടെ കണക്കിൽ 1000 വർഷത്തോളം ബ്രഹ്മാവ് തപസ് ചെയ്യുന്നു. അവസാനം ബ്രഹ്മാവിന് ഈ ഗർഭോദകശായ വിഷ്ണുവിന്റെ ദർശനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മാവ് കണ്ണു തുറന്നു നോക്കുമ്പോൾ തന്റെ മുന്നിൽ ആ ഭഗവാൻ, തന്റെ ഉത്ഭവസ്ഥാനമായിട്ടുള്ള ആ ഗർഭോദകശായ വിഷ്ണുവിനെ ബ്രഹ്മാവിന് കാണുവാൻ സാധിക്കും. അപ്പോൾ അതാണ് എല്ലാ സൃഷ്ടിയുടെ എല്ലാത്തിനും മുന്നേ ഭഗവാൻ ഉണ്ടായിരുന്നു. ഈ സൃഷ്ടിക്ക് ശേഷവും എല്ലാം പ്രളയത്തിൽ മുങ്ങിയാലും ഭഗവാൻ മാത്രം ശേഷിക്കുന്നു. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാത്തിനും മുന്നേ ഭഗവാനുണ്ട്. അഹം ആദിം അഹം അജം അനാദിച്ച എന്നതിന്റെ ഉത്തരം അങ്ങനെ പറയുന്നു. അങ്ങനെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുന്നവർ ബുദ്ധിമാന്മാരാണ് എന്ന് ഭഗവാൻ പറയുന്നു. ആദി പുരുഷൻ ഭഗവാനാണ്, അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നവർ ബുദ്ധിമാന്മാരാണ്. അവർ ഭഗവാനെ ആരാധിക്കുന്നു. അങ്ങനെ ആരാധിക്കുന്ന ഭക്തന്മാർക്ക് എങ്ങനെയാണ് അവർ ആരാധിക്കുന്നത്? അവർ പരസ്പരം ഭക്തന്മാർ സത്സംഗത്തിലൂടെ, ഭക്തന്മാരുടെയും ഒരു സത്സംഗം ഉണ്ടാകുന്നു. കാരണം ഭക്തന്മാർക്ക് ഒരേപോലെ മാനസിക അവസ്ഥയുള്ളവരെല്ലാവരും ഒത്തുചേരുന്നത് പോലെ, നമ്മൾ ഒരു ക്രൂഡ് ഉദാഹരണം പറയുകയാണെങ്കിൽ കുടിയന്മാരെല്ലാവരും ഒത്തുചേരുന്നു നമ്മൾ പറയും, അവർ ഒത്തുചേർന്ന് കുടിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഭക്തന്മാരും ഭഗവാന്റെ കഥകൾ പറഞ്ഞ് ആരാധിക്കുവാൻ, ആഹ്ലാദിക്കുവാൻ അവരും ഒത്തുകൂടുന്നു. സത്സംഗത്തിലൂടെ ഒരേ മനസ്ഥിതിയുള്ളവർ ഒത്തുകൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഭഗവാന്റെ ഭക്തന്മാരും എല്ലാവരും ഒത്തുചേർന്ന് ഭഗവാന്റെ കഥകൾ പറഞ്ഞ് സ്വയം ആഹ്ലാദിക്കുന്നു, ആനന്ദിക്കുന്നു. അപ്പോൾ അവർക്ക് വേറെ ചിന്തകളൊന്നുമില്ല, ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ സ്വയം നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി എന്താണ്? നമ്മുടെ ഡ്യൂട്ടി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗുരു എന്താണോ നമ്മളോട് നിർദ്ദേശിച്ചിരിക്കുന്നത് അത് ശ്രദ്ധാപൂർവം വളരെയധികം മനസ്സോടുകൂടി, നിറഞ്ഞ മനസ്സോടുകൂടി, സന്തോഷത്തോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്യുക, ഭഗവാന്റെ നാമജപം ചെയ്യുക, ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക, ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുക. അങ്ങനെ ഭഗവാന്റെ സേവകൾ ചെയ്ത് ഭഗവാനെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഭഗവാൻ അതിൽ സന്തുഷ്ടനാകുമ്പോൾ നമ്മളിൽ കരുണയുണ്ടായി അദ്ദേഹം സ്വയം അദ്ദേഹത്തിലേക്ക് എത്തുവാനുള്ള വഴി നമുക്ക് കാണിച്ചു തരുന്നു. അത് ഏതെങ്കിലും വിധത്തിലായിരിക്കും, നമ്മൾ അറിയുകയില്ല. എങ്ങനെയാണ് നമ്മുടെ മുന്നിൽ പെട്ടെന്ന് ഒരവസരം ഉണ്ടാകുകയാണ് ഭഗവാനെ സേവിക്കുവാനായിട്ട്, നമ്മൾ അത് അപ്പോൾ തന്നെ സ്വീകരിക്കണം. കാരണം അത് ഭഗവാൻ നമുക്കായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സേവകൾ ചെയ്യുവാൻ കൂടുതൽ ഒരവസരം നമുക്ക് തരികയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ അവസരത്തെ നമ്മൾ സ്വീകരിക്കുക. ഭഗവാന്റെ ഇച്ഛയാണ് ഞാനിത് ചെയ്യണമെന്ന് മനസ്സിലാക്കി അതുവഴി നമുക്ക് കൂടുതൽ ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ സേവകൾ ചെയ്യാനും സാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ അവസരത്തെ നമ്മൾ സ്വീകരിക്കുക. നമ്മൾക്കറിയില്ല ഭഗവാൻ ഏത് വഴിയിൽ കൂടെയാണ് നമ്മളെ സഹായിക്കുന്നത് എന്ന്. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്, അവർക്ക് വേണ്ടുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു. ബുദ്ധിവിശേഷം എന്ന് പറയുമ്പോൾ അത് പല വിധത്തിലുമാകാം. പലതരത്തിലുള്ള സേവനത്തിലൂടെ നമ്മുടെ ബുദ്ധിയെ വർദ്ധിപ്പിക്കുവാൻ, ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കാനുള്ള അവസരം ഭഗവാൻ നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിരന്തരം ഭഗവാന്റെ സേവനത്തിലിരിക്കുന്ന ഭക്തന്മാർക്ക് അവരുടെ ഉള്ളിലെ അജ്ഞാനത്തെ ഇല്ലാതാക്കി ഭഗവാൻ ജ്ഞാനത്തിന്റെ പ്രകാശം, ജ്ഞാനത്തിന്റെ ജ്യോതി പ്രകാശിപ്പിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട 4 ശ്ലോകത്തിലൂടെ ഭഗവാന്റെയും ഭക്തന്മാരുടെയും, ഭഗവാൻ എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാനിലേക്ക് എത്തുവാൻ ഭക്തന്മാരെ സഹായിക്കുന്നു എന്നുള്ള വളരെ വിശേഷപ്പെട്ട ചതുശ്ലോകി ഭഗവത്ഗീതയാണ് ഭഗവാൻ ഈ 4 ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ നമ്മുടെ എല്ലാ പ്രതിബന്ധങ്ങളെയും
ഭൗതിക പ്രകൃതിയിലെ എല്ലാ പ്രതിബന്ധങ്ങളെയും ഭഗവാൻ സ്വയം ഇല്ലാതാക്കുന്നു. ഭഗവാന് സാധിക്കാത്തതായിട്ട് എന്താണുള്ളത്? അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഭഗവാനെ ആരാധിക്കണം, നിരന്തരം ആരാധിക്കണം. നമ്മുടെ ഭൗതികമായിട്ടുള്ള അറ്റാച്ച്മെന്റ് എല്ലാം നമുക്ക് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ നമ്മുടെ മനസ്സിൽ കുളിർക്കെ ആരാധിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയെല്ലാം നമ്മുടെ ഉള്ളിൽ വിഷമമുണ്ടെങ്കിൽ പ്രതിബന്ധങ്ങളെ എല്ലാം ഇല്ലാതാക്കി ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തരുന്നു. കൂടാതെ അവസാനം നമ്മുടെ അജ്ഞാനത്തെ ഇല്ലാതാക്കി നമ്മുടെ ഹൃദയത്തിൽ ജ്ഞാനത്തിന്റെ പ്രകാശം ഭഗവാൻ തന്നെ തെളിയിക്കുകയും ചെയ്യുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ എല്ലാത്തിന്റെയും പുറകിൽ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ പരിശ്രമം ഒന്ന് മാത്രമേ നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. പരിശ്രമം മാത്രം, അതും അനന്തമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ആത്മാർത്ഥതയോടുകൂടിയുള്ള പരിശ്രമം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം ഭഗവാൻ കണ്ണു തുറക്കും, നമ്മിൽ കരുണയുണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി. കാരണം ഭഗവാന്റെ കരുണയാണ് അവസാനമായിട്ട് നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കുവാനുള്ള ഒരേ ഒരു വഴി. അപ്പോൾ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക, ആ നിർദ്ദേശം അനുസരിച്ച് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന്റെ കരുണയ്ക്കായി പ്രാർത്ഥിക്കുക. അദ്ദേഹം നമ്മളെ സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഭഗവാൻ ആ ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം കേട്ടതിന് ശേഷം അർജുനൻ സ്വീകരിക്കുന്നു ഭഗവാന്റെ ആ ഐശ്വര്യത്തെ കുറിച്ച്. ഭഗവാനാണ് ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉറവിടം, ഉത്ഭവസ്ഥാനം എല്ലാം പറഞ്ഞതിനെ അർജുനൻ പറയുന്നു, ഞാൻ അതെല്ലാം സ്വീകരിക്കുന്നു. അങ്ങയെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ഞാൻ സ്വീകരിക്കുന്നു. അങ്ങ് പറഞ്ഞതെല്ലാം തന്നെ ഞാൻ അംഗീകരിക്കുന്നു എന്ന് ഭഗവാൻ അർജുനൻ പറയുകയാണ്. അതിനുശേഷം ഭഗവാന്റെ കൂടുതൽ വിഭൂതികളെ കുറിച്ച് വിസ്തരിച്ച് പറയുവാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്വാം ഋഷയഃ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസഃ സ്വയം ചൈവ ഭവിഷ്യമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങ് എന്ന് എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പോൾ ഇവിടെ അർജുനൻ ഭഗവാനെ സങ്കീർത്തിക്കുകയാണ്. ഭഗവാനെ ഇവിടെ അർജുനൻ തൻ്റെതായിട്ടുള്ള വാക്കുകളാൽ അർജുനൻ ഭഗവാനെ വിശേഷിപ്പിക്കുന്നു. പരം ബ്രഹ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമമായിട്ടുള്ള ബ്രഹ്മം പരമസത്യമാണ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ജീവാത്മാക്കളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം പ്രഭുപാദ ഈ ശ്ലോകത്തിലൂടെ പറയുന്നു. നമ്മൾ ജീവാത്മാക്കൾ ഭഗവാനിൽ നിന്ന് എത്രമാത്രം വ്യത്യാസമാണ് എന്ന് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാം എന്ന് പ്രഭുപാദ ഇവിടെ പറയുന്നു. എന്താണ്? ആദ്യമായിട്ട് പരംബ്രഹ്മം എന്ന് പറഞ്ഞാൽ പരമസത്യം. പക്ഷെ നമ്മളാണെങ്കിലോ നമ്മളെയും ബ്രഹ്മൻ എന്ന് വിളിക്കുന്നു. പക്ഷെ നമ്മൾ വെറും ബ്രഹ്മമാണ്. എന്നാൽ ഭഗവാനാണെങ്കിൽ പരബ്രഹ്മമാണ്. എല്ലാത്തിനും ഭഗവാനെ പരമമായത്, അല്ലെങ്കിൽ ഒരിക്കലും മാറ്റമില്ലാത്തത്, അതീന്ദ്രിയമായത് എന്നെല്ലാം വിശേഷിപ്പിക്കുന്നു. കാരണം എന്താണ്? കാരണം നമ്മൾ ജീവാത്മാക്കൾ ഭൗതികതയിലേക്ക് വഴുതി വീഴാനുള്ള പ്രവണതയുള്ളത് കൊണ്ട് ഭഗവാൻ ഒരിക്കലും അങ്ങനെ സംഭവിക്കുന്നില്ല. അദ്ദേഹം ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുന്നുണ്ടെങ്കിലും തന്റെ സ്വന്തം ആധ്യാത്മിക രൂപത്തിൽ തന്നെയാണ് വരുന്നത്. എന്നാൽ നമ്മളാണെങ്കിലോ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ കാൽ തെറ്റി വീഴുകയാണ് ചെയ്യുന്നത്, നമ്മൾ അധപ്പതിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതികമായ ഒരു ശരീരം നമ്മിൽ അടിച്ചേൽപ്പിക്കുന്നു. അതുമൂലം നമ്മുടെ സ്ഥായിയായിട്ടുള്ള പരംഭാവത്തെ നമ്മൾ കളഞ്ഞു കുളിക്കുന്നു. നമ്മൾ അജ്ഞാനത്തിലേക്ക് വഴുതി വീഴുന്നു. എന്നാൽ ഭഗവാന് അങ്ങനെയൊന്നും സംഭവിക്കാത്തത് കൊണ്ട് അദ്ദേഹം എപ്പോഴും പരമനായിട്ട് തന്നെ നിൽക്കുന്നു. അങ്ങനെ ഭഗവാൻ പരബ്രഹ്മമാണ്, നമ്മൾ വെറും ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികൻ മാത്രമേ ഉള്ളൂ ജീവാത്മാവ്. പക്ഷേ ആണെങ്കിലും ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോൾ ആ ആധ്യാത്മികത്വം നമ്മൾ മറന്നു പോകുന്നു. പക്ഷേ ഭഗവാന് അത് സംഭവിക്കുന്നില്ല.
പരംധാമം പരമമായ വാസസ്ഥാനം ഭഗവാനാണ്. നമ്മുടെ ലക്ഷ്യം പരംധാമമാണ്, അത് ഭഗവാന്റെ ധാമം. അപ്പോൾ അതും ഭഗവാനാണ്. പവിത്രം ഭഗവാൻ പരിശുദ്ധനാണ്. എന്നാൽ ആധ്യാത്മിക തലത്തിൽ ജീവാത്മാവും പരിശുദ്ധനാണ്. എങ്കിലും വ്യത്യാസം എന്താണ് അവിടെ? ഭഗവാൻ പവിത്രനാണ് എന്ന് പറയുന്നത് മൂലം ആ ഭഗവാന്റെ പവിത്രത നമ്മളെയും പരിശുദ്ധീകരിക്കാനായിട്ട് കഴിവുള്ളതാണ്. അതാണ് ഭഗവാന്റെ പരിശുദ്ധതയുടെ വിശേഷം. ഭഗവാൻ സ്വയം പവിത്രനാണ്. അദ്ദേഹത്തിന്റെ നാമം, ഗുണം എല്ലാം തന്നെ പവിത്രമാണ്. അദ്ദേഹത്തിന്റെ നാമജപം പരിശുദ്ധമായി ചെയ്യുന്നത് വഴി തന്നെ നമ്മളും പരിശുദ്ധരാകുന്നു. അത്രമാത്രം ശക്തിയുണ്ട് ഭഗവാന്റെ പവിത്രതയ്ക്ക്. എന്നാൽ നമ്മൾ പവിത്രരാണ് എന്ന് പറയുന്നത് നമ്മൾ പരിശ്രമിച്ച് ഭഗവാന്റെ സേവകരായി നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കും. പരിശുദ്ധരായാൽ ഭഗവാന്റെ ധാമത്തിൽ പോകാൻ സാധിക്കും. പക്ഷേ ഭഗവാൻ അനന്തമായിട്ടുള്ള തോതിൽ പരിശുദ്ധനാണ്. അദ്ദേഹത്തിന്റെ പരിശുദ്ധതയ്ക്ക് നമ്മളെയും പരിശുദ്ധമാക്കാനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാക്കണം. ആ വ്യത്യാസം, നമ്മൾ ജീവാത്മാക്കൾ അണുവാണ്, ഭഗവാൻ വിഭു ആണ് എന്ന് മനസ്സിലാക്കണം. പിന്നെ പരമം ഭവാൻ, പവിത്രമായത്, പരമസത്യമായത്, പുരുഷം. ഭഗവാൻ പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം എൻജോയർ, ആസ്വാദകൻ. ഭഗവാൻ പരമപുരുഷനാണ് എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ളതും എല്ലാം തന്നെ ഭഗവാനാണ് എൻജോയ് ചെയ്യാൻ. എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. അതുകൊണ്ട് എല്ലാത്തിന്റെയും ആസ്വാദകനും ഭഗവാനാണ്. എന്നാൽ നമ്മൾ ജീവാത്മാക്കളെയും പുരുഷൻ എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവാത്മാക്കൾ വ്യർത്ഥമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ജീവാത്മാക്കൾ ഈ ഭൗതിക പ്രകൃതിയെ സ്വയം ആസ്വദിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. പക്ഷെ നടക്കുന്നില്ല എന്ന് മാത്രം. ആ ഒരു വഴിയിൽ നമ്മളെ പുരുഷൻ എന്ന് വിളിക്കുന്നു. പക്ഷേ പരമനായിട്ടുള്ള പുരുഷൻ, എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം എന്ന് 5-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. സ്വയം ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താവ്, നമ്മൾ എല്ലാവരും സേവകർ. ശാശ്വതനാണ്, ജീവാത്മാവും ശാശ്വതരാണ്, ഭഗവാനും ശാശ്വതനാണ്. പക്ഷേ ഭഗവാന്റെ ശാശ്വതത്വം എന്നെന്നും സ്ഥായിയായിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നതോടുകൂടി ജനന മരണ ചക്രത്തിൽ പെട്ടുപോകുന്നു. എന്ന് പറഞ്ഞാൽ ജീവാത്മാക്കൾക്ക് ജനനവും മരണവും ഇല്ല, എങ്കിലും അവർ സ്വീകരിക്കുന്ന ആ ഭൗതിക ശരീരം ജനന മരണ ചക്രത്തിൽ പെടുന്നു. അങ്ങനെ അവർക്ക് വീണ്ടും വീണ്ടും പുതിയ ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഭഗവാന് അങ്ങനെ വേണ്ടി വരുന്നില്ല. ദിവ്യം, ഭഗവാൻ എല്ലായ്പ്പോഴും ദിവ്യനാണ്. അദ്ദേഹം ഭൗതികതയിൽ വന്ന് ഭൗതികമായ ശരീരം സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും ദിവ്യനാണ്. എന്നാൽ ജീവാത്മാക്കൾ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ ഭൗതികമായ ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. ആദിദേവം അജം വിഭും. അപ്പോൾ ഭഗവാൻ വിഭു ആണ് എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. ഭഗവാൻ വിഭു ആണ്. എല്ലാ കാര്യങ്ങളും, എല്ലാ ഐശ്വര്യങ്ങളും അനന്തമായിട്ടുള്ള അളവിലുള്ളത് കൊണ്ട് ഭഗവാനെ വിഭു എന്ന് വിളിക്കുന്നു. അങ്ങനെ അർജുനൻ ഭഗവാനെ വിശേഷിപ്പിക്കുകയാണ്. അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങ് എന്ന് അർജുനൻ പറയുന്നു. ഞാൻ മാത്രമല്ല പറയുന്നത്, പിന്നെയോ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ആരൊക്കെയാണ് ഋഷികൾ? അർജുനൻ ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത് ദേവർഷി നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായിട്ടുള്ള എല്ലാ ഋഷിമാരും അങ്ങ് തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഊന്നി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനും അത് സ്വീകരിക്കുന്നു. ഇപ്പോൾ സ്വയം അങ്ങ് തന്നെ ഇത് എന്നോട് വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുൻപ് അർജുനനോട് മറ്റുള്ള ഋഷിമാരെല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ കൃഷ്ണനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ് അദ്ദേഹം, സ്വയം ഭഗവാൻ തന്നെയാണ് കൃഷ്ണനായിട്ട് ഇവിടെ അവതരിച്ചിരിക്കുന്നത് എന്ന് അർജുനന് മറ്റ് ഋഷിമാരെല്ലാവരും പറഞ്ഞിട്ട് അറിവുണ്ട്. ഇപ്പോൾ സ്വയം ഭഗവാൻ തന്നെ ആ കാര്യം അർജുനനോട് പറഞ്ഞിരിക്കുന്നു എന്നാണ് അർജുനൻ ഇവിടെ പറയുന്നത്. അതെല്ലാം തന്നെ ഞാനത് സ്വീകരിക്കുന്നു എന്നാണ് അർജുനന്റെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. സർവമേതദൃതം മന്യേ യന്മാം വദസി കേശവ നഹീതേ ഭഗവൻ വ്യക്തിം വിദുർദേവോ ന ദാനവാഹ
അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. അർജുനൻ ഒന്നിനും എതിര് പറയുന്നില്ല. ഭഗവാൻ പറഞ്ഞതെല്ലാം തന്നെ സത്യമാണ് എന്ന് അർജുനന് മനസ്സിലായി. അർജുനൻ അത് സ്വീകരിക്കുന്നു. കൂടാതെ ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല എന്നും അർജുനൻ സ്വീകരിക്കുന്നു. ഭഗവാൻ പറഞ്ഞു, കാരണം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഋഷിമാർക്കും ദേവന്മാർക്കും എല്ലാം ഉൽപ്പത്തി സ്ഥാനം ഞാനാണ്. അവർക്കൊന്നും തന്നെ എന്നെ മനസ്സിലാക്കാൻ സാധ്യമല്ല. കാരണം ആദി പുരുഷൻ ഭഗവാനാണ്. അപ്പോൾ ഇവിടെ അർജുനൻ പറയുന്നു, ശരിയാണ്, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അങ്ങയുടെ ശരിയായിട്ടുള്ള വ്യക്തിത്വം എന്ത് എന്ന് മനസ്സിലാക്കാൻ സാധ്യമല്ല. അങ്ങ് തന്നെ അത് വിവരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് അർജുനൻ പറയുന്നത്. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഭഗവാന് മാത്രമേ പൂർണ്ണമായിട്ട് ഭഗവാനെ കുറിച്ചുള്ള അറിവുള്ളൂ. ഭഗവാൻ എന്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നുവോ അത്ര മാത്രമേ അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് ആർക്കും തന്നെ ഇല്ല എന്ന് ഇവിടെ അർജുനനും സ്വയം അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അർജുനനെയും പിൻഗാമികളെയും പോലെ ഭക്തിയുത സേവനം കൊണ്ട് തന്നോട് ബന്ധപ്പെടുന്നവർക്ക് സുഗ്രാഹ്യനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആസുര സ്വഭാവികൾക്കും നിരീശ്വരർക്കും അദ്ദേഹത്തെ അറിയുവാൻ കഴിയുകയില്ല. കൃഷ്ണൻ ഉപദേശിച്ചതെല്ലാം അർജുനൻ അനുസരിച്ചു എന്നത് അനുകരണീയമത്രേ. അങ്ങനെ ചെയ്താൽ ഭഗവത്ഗീതയുടെ കാതൽ എന്ത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ മാത്രമേ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് അറിയാൻ കഴിയൂ. അപ്പോൾ അർജുനൻ എന്താണ് ചെയ്തത്? അത് നമ്മൾ അനുസരിക്കുക. അർജുനൻ ഭഗവാൻ പറഞ്ഞ ഉപദേശങ്ങളെല്ലാം അതേപടി സ്വീകരിക്കുന്നു. ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കുന്നു. അതുപോലെ അതും നമുക്ക് അനുകരിക്കുവാൻ പറ്റിയതാണ് എന്ന് പ്രഭുപാദ പറയുന്നു. കാരണം ഭഗവാന്റെ ഉപദേശങ്ങളിലൂടെ അതേപടി നമ്മൾ സ്വീകരിക്കണം. ചോദ്യം ചെയ്യാൻ നമ്മൾ ആരുമല്ല എന്ന് മനസ്സിലാക്കണം. കാരണം അദ്ദേഹം സ്വയം ഭഗവാനാണ്. നമ്മളോടുള്ള കരുണ മൂലമാണ് അദ്ദേഹം ഭഗവത്ഗീത ഉപദേശിച്ചിരിക്കുന്നത്. നമ്മളെ ഉദ്ബോധിപ്പിക്കാനായിട്ട്, നമുക്ക് ആധ്യാത്മികമായ ഉണർവ് വരാനായിട്ട്. അതുകൊണ്ട് അർജുനൻ എന്ത് സ്വീകരിച്ചുവോ അതേപോലെ നമ്മളും അതേപടി ഭഗവാന്റെ ഉപദേശങ്ങളെ സ്വീകരിച്ച് അത് ജീവിതത്തിൽ പകർത്തുക. അതുവഴി മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അർജുനൻ ചോദിക്കുകയാണ്, അതായത് എങ്ങനെ ഭഗവാനെ അർജുനന് മനസ്സിലാക്കാൻ സാധിക്കും? അതായത് ഭൗതിക പ്രപഞ്ചത്തിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഭൗതികമായ ശരീരമാണ് നമുക്കുള്ളത്. ഭൗതികമായ ഇന്ദ്രിയങ്ങൾ, ആ ഇന്ദ്രിയങ്ങൾ വളരെയധികം പരിമിതികൾ ഉള്ളവയാണ്. അവയ്ക്ക് ആധ്യാത്മികനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ആ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ, നമ്മൾ നിസ്സഹായരായിരിക്കുന്ന അവസ്ഥയിൽ, നമ്മുടെ ഈ അവസ്ഥയിൽ നമ്മൾ എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കണം? എങ്ങനെ ഭഗവാനെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളാൽ, ഇന്ദ്രിയങ്ങളാൽ നമ്മൾ ആരാധിക്കണം? ഭഗവാനെ മനസ്സിലാക്കിയാൽ മാത്രമല്ലേ നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ കഴിയൂ. അപ്പോൾ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളിലൂടെ, ഭൗതികമായ വസ്തുക്കളിലൂടെ നമ്മൾ എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കണം? അതുവഴി ഭഗവാന്റെ മഹത്വത്തെ നമ്മൾ എങ്ങനെ തിരിച്ചറിയണം എന്നാണ് അർജുനൻ ഇനി ചോദിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അർജുനന് വേണ്ടിയിട്ടല്ല, സാധാരണക്കാരായ നമ്മളെ പോലുള്ള ജനങ്ങൾക്ക് വേണ്ടി അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് ഭഗവാനിൽ നിന്ന് ആ ഉത്തരം സ്വീകരിക്കുകയാണ് ചെയ്തത്. കാരണം ഭാവിയിൽ ജനിക്കുന്ന നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഭഗവാൻ കൃഷ്ണനെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് അർജുനൻ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ എന്ന് അർജുനന്റെ ചോദ്യം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന,
അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പോൾ ഇതെല്ലാം തന്നെ അർജുനൻ നമുക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാരായ നമുക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത്. കൂടാതെ അർജുനൻ എന്തുകൊണ്ട് ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നു? കാരണം ഭഗവാനെ കുറിച്ച് കൂടുതൽ കേൾക്കുന്നത് ശ്രവണം ഭഗവാന്റെ സ്മരണത്തെ വർദ്ധിപ്പിക്കുന്നു. ഭഗവാനെ കുറിച്ച് കേൾക്കുന്തോറും നിരന്തരം ആ കേൾക്കുന്നത് നമ്മൾ അപ്പോൾ തന്നെ കളയുന്നില്ല, നമ്മുടെ മനസ്സിൽ അത് പതിയുന്നു. വീണ്ടും വീണ്ടും മനസ്സിൽ ആ ഭഗവാനെ കുറിച്ച് കേട്ടത് നമുക്ക് സ്മരിക്കുവാൻ സാധിക്കും. അങ്ങനെ ഭഗവാനെ കുറിച്ച് കൂടുതൽ സമയം സ്മരിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ കൃഷ്ണനെ സ്മരിക്കുക വഴി ഒരാൾക്ക് അമൃത ആസ്വദിക്കാം. എന്ന് പറഞ്ഞാൽ അമൃതത്വം, മരണമില്ലാത്ത അവസ്ഥ. അതായത് ഈ ജന്മം നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും പുനർജന്മം ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അതാണ് നിരന്തരം കൃഷ്ണനെ കുറിച്ച് കേൾക്കുന്നതിന്റെ മഹത്വമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇത് ഭാഗവതത്തിലും ശൗനക ഋഷി മുതൽ സൂത ഗോസ്വാമി വരെ പറഞ്ഞിട്ടുണ്ട്. അതായത് കൃഷ്ണനെ കുറിച്ച് കേൾക്കുന്നത് നമുക്ക് ഒരിക്കലും മതി വരില്ല. കേൾക്കുന്തോറും കൂടുതൽ കൂടുതൽ കേൾക്കുവാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാകുന്നു. അതാണ് ജീവാത്മാവിന്റെ ബന്ധു, ഏക ബന്ധു ഭഗവാനാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. കാരണം ഭഗവാനോട് അനന്തമായിട്ടുള്ള അളവിലുള്ള സ്നേഹം ജീവാത്മാവിനുണ്ട്. കാരണം ഭഗവാന്റെ അംശമാണ് ജീവാത്മാവ്. പക്ഷെ നമ്മൾ അത് മറന്നിരിക്കുന്നത് കൊണ്ട് ഭഗവാനെയും നമ്മൾ മറക്കുന്നു. പക്ഷെ ഒരു തവണ ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ സേവകൾ ചെയ്യാനും നമ്മൾ ആഗ്രഹിച്ചാൽ പിന്നീട് നിരന്തരം ഭഗവാനെ കുറിച്ച് കേൾക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിൽ ഒരിക്കലും നമുക്ക് മതി വരുന്നില്ല. കാരണം ആ അനന്തമായ കാലമായിട്ട് ജീവാത്മാവ് ഭഗവത് അംശമായതുകൊണ്ട് ആ ജീവാത്മാവിന്റെ യഥാർത്ഥ സ്വരൂപമാണ് അത്. ഭഗവാനെ സ്നേഹിക്കുക എന്നുള്ളതാണ് ജീവാത്മാവിന്റെ യഥാർത്ഥ സ്വരൂപം. അപ്പോൾ അത് ഒരു തവണ അത് കൈവന്നു കഴിഞ്ഞാൽ അതിലുള്ള ആഗ്രഹം അല്ലെങ്കിൽ അതിൽ ഉള്ള സന്തോഷം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്കത് വിട്ടുമാറുന്നില്ല, നമ്മിൽ നിന്ന് അത് മാറിപ്പോകുന്നില്ല. നമുക്കത് വീണ്ടും വീണ്ടും ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. കാരണം ആ ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതിയാണ് അത് എന്ന് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് അർജുനൻ കൃഷ്ണന്റെ എല്ലാ ഐശ്വര്യങ്ങളെയും കുറിച്ച് കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ചത്? കാരണം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, ഒരു ഭൗതികവാദിക്ക് വേണ്ടി വ്യക്തിപരമായ സ്വാംശീകരണത്തിനായി ഞാൻ അങ്ങയെ എങ്ങനെ നിരന്തരം ചിന്തിക്കുമെന്ന് അറിയാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. കൂടാതെ അമൃത ആസ്വദിക്കാൻ, കൂടുതൽ കൂടുതൽ കേൾക്കുന്തോറും ഭഗവാന്റെ വാക്കുകളുടെ അമൃത ആസ്വദിക്കാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, കാരണം സാധാരണ ജനങ്ങൾ ഈ ഭൗതിക പ്രകൃതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ എളുപ്പമാകുന്നു. ഇങ്ങനെ ഭഗവാൻ സ്വയം ഭൗതിക പ്രകൃതിയിലൂടെ തന്റെ പ്രാതിനിധ്യത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നത് നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം ഒരു എക്സാമ്പിൾ ആയിട്ട് സൂര്യന്റെയും ചന്ദ്രന്റെയും പ്രകാശം ഞാനാണ് എന്ന് ഭഗവാൻ പറയുമ്പോൾ നമ്മൾ ദിവസവും കാണുന്നതാണ് സൂര്യനെയും ചന്ദ്രനെയും. അപ്പോൾ ഈ അറിവ് കൈവരുമ്പോൾ നമുക്ക് ഇനി ഭഗവാൻ സൂര്യനെയും ചന്ദ്രനെയും കാണുമ്പോൾ ഭഗവാനെ നമുക്ക് ഓർമ്മ വരുന്നു. കാരണം ഭഗവാന്റെ തേജസ്സിലാണ് അവരും പ്രകാശിക്കുന്നത് എന്നുള്ള അറിവ് നമുക്ക് ലഭിക്കുമ്പോൾ, അങ്ങനെ ഭൗതിക പ്രകൃതിയിലൂടെ ഭഗവാന്റെ പ്രാതിനിധ്യത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നിരന്തരം നമ്മൾ കാണുന്നതും മനസ്സിലാക്കുന്നതും കേൾക്കുന്നതും എല്ലാം തന്നെ നമ്മളെ ഭഗവാനെ കുറിച്ച് ഓർമ്മിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഒരു ഭൗതികവാദികൾ, ഭൗതിക പ്രകൃതിയെ ആരാധിക്കുന്നവർ അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയിലൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഭഗവാന്റെ ഈ വിഭൂതികളുടെ അറിവ് വളരെയധികം ഉപകാരപ്രദമാകുന്നു. അങ്ങനെ ഭഗവാൻ കൃഷ്ണന്റെ ഐശ്വര്യത്തെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ഐശ്വര്യങ്ങളെ കുറിച്ച് ഇനി പറയാൻ പോകുകയാണ്. കൃഷ്ണൻ തന്റെ അതിരുകളില്ലാത്ത സർവവ്യാപിയായ ഐശ്വര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവരിക്കുന്നു. ഭഗവാന്റെ ഐശ്വര്യങ്ങൾക്ക് പേരിടുകയും ഈ ഐശ്വര്യങ്ങൾ ഭഗവാന്റെ മഹത്വത്തിന്റെ ഒരു അംശത്തെ സൂചിപ്പിക്കുന്നു എന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നു. കാരണം
ഭഗവാൻ പറയുന്നത് എന്റെ ഐശ്വര്യം വിഭൂതികൾ എന്ന് പറയുന്നത് അനന്തമാണ്. അതിനെ മുഴുവനും എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും സാധ്യമല്ല. എത്ര നാൾ, എത്ര സമയം പിടിക്കും? കാരണം ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ശേഷനാഗം, അതായത് ഈ ഗർഭോദകശായി വിഷ്ണു ശയിക്കുന്ന ആ ശേഷനാഗത്തിന് 1000ഓളം ഫണങ്ങളുണ്ട്, മുഖങ്ങളുണ്ട്. ആ ഓരോ മുഖത്തിലൂടെയും അനന്തകാലമായിട്ട് ശേഷനാഗം ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് വർണ്ണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും അത് തീർന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രമാണ് ഭഗവാന്റെ അനന്തമായിട്ടുള്ള വിഭൂതികൾ. അപ്പോൾ അവയെ മുഴുവനും പറയുന്നത് എങ്ങനെ? അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നവ മാത്രമായിട്ടുള്ള പ്രധാനമായിട്ടുള്ള വിഭൂതികളെ കുറിച്ച് മാത്രമാണ് ഭഗവാൻ വിവരിക്കുന്നത്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ അനന്തമായിട്ടുള്ള ഭഗവാന്റെ വിഭൂതികളെ വിശദീകരിക്കുക സാധ്യമല്ല എന്ന്. ശ്രീ ഭഗവാൻ ഉവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാത്മവിഭൂതയഃ പ്രാധാന്യതഃ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാകുകയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണന്റെയും അവിടുത്തെ വിഭൂതികളുടെയും മഹത്വം അമേയമാണ്. വ്യക്തിഗത ജീവാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതിയുണ്ട്. അവയ്ക്ക് കൃഷ്ണനെ സമഗ്ര ഭാവത്തിൽ ഗ്രഹിക്കാനാവില്ല. എങ്കിലും ഭക്തന്മാർ കൃഷ്ണനെ അറിയാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മുടെ പരിമിതമായ ഇന്ദ്രിയങ്ങളുടെ ആ കപ്പാസിറ്റിയിൽ അനന്തനായിട്ടുള്ള ഭഗവാനെ നമുക്ക് ഗ്രഹിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അർജുനനും ഭഗവാന്റെ അടുത്ത അധ്യായത്തിലുള്ള ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് അർജുനനും പരിഭ്രാന്തനായത്. കാരണം അർജുനൻ ഒരു ജീവൻ മാത്രമാണ്. ആ ജീവന് അനന്തമായിട്ടുള്ള ഭഗവാനെ ഉൾക്കൊള്ളാനായിട്ട് സാധ്യമാകുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നു, എന്റെ വിഭൂതികൾ അനന്തമാണ്, അതിൽ പ്രാധാന്യമുള്ളവ മാത്രം ഞാൻ വിവരിച്ചു തരാം. കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെയും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും വിശുദ്ധ ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തുന്നു. അതുകൊണ്ട് അവർ അത് കേൾക്കുവാനും ചർച്ച ചെയ്യാനും ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അമരകോശം എന്നുള്ള ഡിക്ഷണറിയിൽ വിഭൂതി എന്നുള്ളതിന് അസാമാന്യമായ ഐശ്വര്യം എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത് എന്ന് പ്രഭുപാദ ഇവിടെ വിശദീകരിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ വിഭൂതി എന്ന് പറയുമ്പോൾ അസാമാന്യമായത്, സാധാരണമായിട്ടുള്ളതല്ല, അസാമാന്യമായിട്ടുള്ള ഐശ്വര്യം എന്നാണ് ഇവിടെ പറയുന്നത്. ആ ദിവ്യശക്തികൾ വിവിധ രൂപങ്ങളിൽ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിൽ എങ്ങും പ്രത്യക്ഷീഭവിക്കുന്നുണ്ട്. അവയിൽ സാധാരണ ജനങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന ചിലതാണ് ഇവിടെ കൃഷ്ണൻ വിശദീകരിക്കുന്നത്. അതായത് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കാനും നമ്മുടെ ഇന്ദ്രിയങ്ങൾ മൂലം ഗ്രഹിക്കാനും കഴിയുന്ന ഭൗതിക പ്രപഞ്ചത്തിലുള്ള വിഭൂതികളെ പറ്റി ഭഗവാൻ വിശദീകരിക്കുന്നു. അപ്പോൾ പല സെക്ഷൻ ആയിട്ട് നമ്മൾ ഇവിടെ അത് കൊടുത്തിരിക്കുകയാണ്. മുനിമാരിൽ ഭഗവാൻ ആരാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഭൗതിക പ്രകൃതിയിൽ, തത്വശാസ്ത്ര സത്യങ്ങളിൽ, മനുഷ്യരിൽ, വേദമന്ത്രങ്ങളിൽ, ഗുണങ്ങളിൽ, മൃഗങ്ങളിൽ എല്ലാം ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അല്ല, ആര് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന്. അപ്പോൾ അതിവിടെ സെക്ഷൻ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് ദേവന്മാരിൽ ഇന്ദ്രൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ആദിത്യന്മാർ എന്ന് പറയുമ്പോൾ 12 ആദിത്യന്മാർ, 12 ആദിത്യന്മാർ എന്ന് പറയുന്നു. അതായത് എല്ലാം തന്നെ ദേവന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. എങ്കിലും ആദിത്യൻ എന്ന് പറയുമ്പോൾ സൂര്യൻ തന്നെ 12 വിഭാഗമായിട്ട്, നമ്മുടെ ഒരു വർഷത്തിൽ 12 മാസങ്ങളുണ്ട്. അതിൽ 12 പേരുകൾ കൊടുക്കുന്നു. സൂര്യൻ ഓരോ മാസവും ഇന്ന സൂര്യനാണ് ചുറ്റുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ആ 12 ആദിത്യന്മാരിൽ വിഷ്ണു ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മരുത്തുക്കൾ എന്ന് പറയുമ്പോൾ പ്രഭുപാദ ഇവിടെ പറയുന്നത്, അന്തരീക്ഷചാരികളായി 50 വിധം മരുത്തുക്കളുണ്ട്. അതായത് വായുവിന്റെ വകഭേദങ്ങളാണ് മരുത്തുക്കൾ എന്ന് പറയുന്നത്. 50 തരത്തിലുള്ള
വായുക്കളാണ് ഈ അന്തരീക്ഷത്തിൽ സഞ്ചരിക്കുന്നത് എന്ന്. അതിന്റെ അധിപതിയാണ് മരീചി. ആ മരീചി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ദേവന്മാർ, പല പല സെക്ഷൻ ആയിട്ടുള്ള ദേവന്മാരാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നവരാണ് ദേവന്മാർ. ആ ദേവന്മാരും പല ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. നമ്മുടെ ഗവൺമെന്റിൽ നമ്മൾക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്യാനായിട്ട് പല ഡിപ്പാർട്ട്മെന്റ് ഉള്ളതുപോലെ വാട്ടർ അതോറിറ്റി ഉണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട്, അതുപോലെ പല ഡിപ്പാർട്ട്മെന്റ് ഉള്ളതുപോലെ ഈ ഭൗതിക പ്രപഞ്ചത്തെ സംരക്ഷിക്കാനും ദേവന്മാരുടെ പല ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അതിൽ ദേവന്മാരിൽ സാധാരണ ദേവന്മാരുടെ തലവനാണ് ഇന്ദ്രൻ. അതുപോലെ സൂര്യന്റെ 12 ഭേദങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് വിഷ്ണു, ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അതുപോലെ വായു, 9 തരത്തിലുള്ള വായുവിന്റെ പ്രതിനിധിയാണ് മരീചി. മരീചി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഇനി ശിവൻ ഏകാദശ രുദ്രന്മാർ, 11 രുദ്രന്റെ അവതാരങ്ങളുണ്ട്. അതിൽ വെച്ച് ശ്രേഷ്ഠൻ ശിവനാണ്. ആ ശിവൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. യക്ഷരാക്ഷസന്മാരിൽ കുബേരൻ, വസുക്കളിൽ അഗ്നി, സേനാധിപന്മാരിൽ കാർത്തികേയൻ, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, സൃഷ്ടാക്കളിൽ ബ്രഹ്മാവ്, ദൈത്യന്മാരിൽ ഭക്ത പ്രഹ്ലാദൻ, ശിക്ഷകരിൽ യമദേവൻ, പിതൃക്കളിൽ ആര്യമാവ്. അപ്പോൾ യമദേവനും ആര്യമാവും വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാക്കണം. ശിക്ഷകരിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ജീവാത്മാക്കൾ ഒരു ഭൗതിക ശരീരമെടുത്ത് ഈ ശരീരം പലതരത്തിലുള്ള പാപങ്ങളും പുണ്യങ്ങളുമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പോൾ പാപകർമ്മങ്ങൾ ചെയ്തവരെ എല്ലാം യമരാജാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ഭക്തന്മാരല്ലാത്തവരെ എല്ലാം തന്നെ. കാരണം ഭക്തന്മാരല്ലാത്തവർക്ക് അവരുടെ പുണ്യവും പാപവുമായിട്ടുള്ള കർമ്മത്തിന്റെ ഫലം അനുസരിച്ച് പാപകർമ്മങ്ങൾ ചെയ്തവർ നരകത്തിൽ പോയി ആ പാപകർമ്മത്തിന്റെ ശിക്ഷ അനുഭവിക്കണം. എന്നിട്ട് വേണം വീണ്ടും ജന്മമെടുക്കുവാൻ. അവർക്ക് ഏത് ജന്മമാണ് വരേണ്ടത് ഇതെല്ലാം തീരുമാനിക്കുന്നത്, പാപകർമ്മത്തിന്റെ ശിക്ഷ എന്തെല്ലാം അനുഭവിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത് ഈ യമരാജാവാണ്. പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പുണ്യലോകത്തിലേക്ക് പറഞ്ഞു വിടുന്നു, അതും യമരാജാവ്. അതുകൊണ്ടാണ് ഇവിടെ ശിക്ഷകരിൽ യമരാജാവ് എന്ന് പറയുന്നത്. അതുപോലെ പിതൃക്കൾക്കായിട്ട്, നമ്മുടെ പൂർവികർക്കായിട്ട് ഒരു ലോകമുണ്ട്, അതാണ് പിതൃലോകം. ആ പിതൃലോകത്തിന്റെ അധിപതിയാണ് അരിയമാവ് എന്നുള്ള ദേവൻ. ആ അരിയമാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ജനനഹേതുക്കളിൽ കാമദേവൻ. ഇനി മുനികളിൽ വ്യാസൻ, മഹർഷികളിൽ ഭൃഗു, ദേവർഷിമാരിൽ നാരദമുനി, പുരോഹിതന്മാരിൽ ബൃഹസ്പതി ദേവന്മാരുടെ പുരോഹിതനാണ്. യോഗസിദ്ധി നേടിയവരിൽ കപിലമുനി ഭഗവാന്റെ തന്നെ അവതാരമാണ്. ചിന്തകരിൽ ഉഷനാകവി എന്ന് പറയുന്നത് ദൈത്യന്മാരുടെ അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യനെയാണ് ഉഷനാകവി എന്ന് പറയുന്നത്. ഇനി ഭൗതിക പ്രകൃതിയിൽ നമുക്ക് ഭഗവാനെ ഏതെല്ലാം വിധത്തിൽ അറിയുവാനായിട്ട് സാധിക്കുന്നു? ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സൂര്യനെ നമ്മൾ ദിവസവും കാണുന്നതാണ്. ആ സൂര്യൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പർവ്വതങ്ങളിൽ മേരുപർവ്വതം, സ്ഥാവരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചലിക്കാൻ സാധിക്കാത്തതായിട്ടുള്ള പർവ്വതം. അതിൽ ഹിമാലയത്തെയും നമുക്കറിയാം. ഹിമാലയം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ജലാശയങ്ങളിൽ സമുദ്രം അഗാധമാണ്. ആ അഗാധമായിട്ടുള്ള സമുദ്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. വൃക്ഷങ്ങളിൽ അശ്വത്ഥം. അപ്പോൾ നമുക്കറിയാം അമ്പലങ്ങളിലെല്ലാം അശ്വത്ഥ വൃക്ഷം ഉണ്ടാകും. നമ്മൾ അതിനെ പ്രദക്ഷിണം വെക്കുന്നു. ആ അശ്വത്ഥ വൃക്ഷം ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇതിലെല്ലാം കൂടെ നമുക്ക് ഭഗവാനെ അറിയുവാൻ സാധിക്കുന്നു എന്ന്. ശുദ്ധീകരിക്കുന്നവയിൽ വായു, ഒഴുകുന്ന നദികളിൽ ഗംഗ, സൃഷ്ടികളിൽ ഞാൻ, ആദി മധ്യം അവസാനം എല്ലാം തന്നെ ഭഗവാനാണ്. സൃഷ്ടിയുടെ തുടക്കത്തിൽ ഭഗവാനുണ്ട്, മധ്യത്തിൽ സൃഷ്ടിയെ പരിപാലിക്കുന്നത് ഭഗവാനാണ്, കൂടാതെ സൃഷ്ടി സംഹരിക്കുന്നതും ഭഗവാൻ തന്നെ. മാസങ്ങളിൽ മാർഗശീർഷം, നവംബർ ഡിസംബർ കാലം അധികം ചൂടും തണുപ്പുമില്ലാത്ത മാസങ്ങളാണ്. ആ മാർഗശീർഷ മാസം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഋതുക്കളിൽ വസന്തകാലം,
അനവസാനമായ കാലവും ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. ആ കാലത്തിന്റെ പ്രഭാവത്താലാണ് എല്ലാം നശിച്ചു പോകുന്നത്. സൃഷ്ടിക്കപ്പെടുന്നത് എല്ലാം തന്നെ നശിച്ചു പോകുന്നത് ഈ കാലത്തിന്റെ പ്രഭാവത്താലാണ്. ആ കാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കൂടാതെ ഭഗവാൻ പറയുന്നത്, എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല. മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം ക്രോധം സൂത്രേ മണിഗണ ഇവ എന്ന് 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഭഗവാനെ കൂടാതെ ഇവിടെ ഒന്നിനും നിലനിൽപ്പില്ല, എല്ലാം ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുന്നു. ഇനി തത്വശാസ്ത്ര സത്യങ്ങളിൽ ഭഗവാൻ പറയുന്നത് എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഭഗവാൻ. ജീവഗണങ്ങളുടെ ജീവചൈതന്യം, അവബോധം, നമ്മുടെ കോൺഷ്യസ്നസ്, അതും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഇന്ദ്രിയങ്ങളിൽ മനസ്സ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും തുടക്കവും മധ്യവും അവസാനവും ഞാനാണ്. സർവഭൂതങ്ങളുടെയും ആദി ബീജം ഭഗവാനാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനവും ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം, അക്ഷരങ്ങളിൽ അകാരം, സമാസങ്ങളിൽ ദ്വന്ദ്വസമാസം, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യം, സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമം, ഇവയും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഇനി മനുഷ്യരും രാജാക്കന്മാരും, അവരിൽ പാണ്ഡവരിൽ ധനഞ്ജയൻ, അർജുനൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മനുഷ്യന്മാരിൽ രാജാവ്. എന്തുകൊണ്ടാണ് രാജാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. കാരണം രാജാവ് ഭഗവാൻ ആധ്യാത്മിക ലോകത്തിൽ വസിക്കുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ മുഴുവനും ഉടമസ്ഥൻ ഭഗവാനാണ്. പക്ഷേ ഭഗവാൻ നേരിട്ട് ഇവിടെ വന്ന് എല്ലാത്തിനെയും വീക്ഷിക്കുകയോ എല്ലാത്തിനെയും നിയന്ത്രിക്കുകയോ ചെയ്യുന്നില്ല. എല്ലാം ഭഗവാന്റെ പ്രതിനിധികളാൽ ഈ ഭൗതിക പ്രപഞ്ചം നടന്നു പോകുന്നു. അതുപോലെ മനുഷ്യരെ അല്ലെങ്കിൽ ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നത് ഈ ഓരോ രാജ്യത്തെയും രാജാവാണ്. ആ രാജാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അതായത് വാസ്തവത്തിൽ മുൻകാലങ്ങളിലെല്ലാം രാജ ഋഷികളാണ് ഇവിടെ രാജ്യം ഭരിച്ചിരുന്നത്. ഭഗവാൻ തന്നെ 4ാമത്തെ അധ്യായത്തിൽ പറയുന്നു, രാജർഷികൾ ഭഗവാന്റെ ഭഗവത്ഗീത പാരമ്പര്യത്തിലൂടെ അവർ മനസ്സിലാക്കിയിരുന്നു എന്ന്. കാരണം അവർ രാജാക്കന്മാരാണെങ്കിലും ഭഗവാന്റെ പ്രതിനിധിയായിട്ട് രാജ്യം ഭരിച്ചു പോന്നു. അവർക്ക് ഈ ജീവജാലങ്ങളെല്ലാം ഭഗവത് അംശമായ ജീവാത്മാക്കളാണ് എന്നുള്ള അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ജീവാത്മാക്കളെ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുന്ന ചുമതല തനിക്കുണ്ട് എന്ന് മനസ്സിലാക്കി അവരെ ആധ്യാത്മികമായിട്ടുള്ള ഉന്നമനത്തിലൂടെ ഭഗവാനിലേക്ക് എത്തിക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണ് എല്ലാ രാജാക്കന്മാരും ചെയ്യുക. അവർ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് രാജ്യം ഭരിക്കുന്നു. ഒരിക്കലും അവർ ഇതെല്ലാം തൻ്റെതാണ് എന്നുള്ള അഹംഭാവത്തോടുകൂടി രാജ്യം ഭരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് എല്ലാവർക്കും തങ്ങളുടെ പുത്രന്മാർ രാജ്യം ഭരിക്കാൻ പ്രായമാകുമ്പോൾ അവരെ രാജാധികാരികളാക്കിയിട്ട് ഇവർ വേഗം തന്നെ രാജ്യം വിട്ടൊഴിഞ്ഞ് കാട്ടിൽ പോയി തപസ് ചെയ്ത് ഭഗവാനെ പ്രാപിച്ചുകൊണ്ടിരുന്നു. അത്രമാത്രം അവർക്ക് ആ ഭൗതികതയിൽ നിന്ന് വിട്ടുപോകാനുള്ള മനസ്സ് ഉണ്ടായിരുന്നു. അവർക്കൊരിക്കലും അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നില്ല, ആസക്തി ഉണ്ടായിരുന്നില്ല. കാരണം അവർ ഭഗവാന്റെ പ്രതിനിധികളായിട്ടാണ് രാജ്യം ഭരിച്ചിരുന്നത്. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ പറയുന്നു, മനുഷ്യന്മാരിൽ രാജാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. വൃഷ്ണികുലത്തിൽ വാസുദേവൻ, അതായത് ഒന്നുകിൽ ഭഗവാൻ കൃഷ്ണനായിട്ടും അല്ലെങ്കിൽ ബലദേവനായിട്ടും നമുക്ക് വാസുദേവനെ കണക്കാക്കാം. വസുദേവരുടെ മക്കൾ. വേദമന്ത്രങ്ങളിൽ അഭൗതികമായ ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമജപം, വേദങ്ങളിൽ സാമവേദം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഇനി ഗുണങ്ങളിൽ ജ്ഞാനികളുടെ ജ്ഞാനം, ഗോപ്യങ്ങളിൽ മൗനം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, തേജസ്വികളുടെ തേജസ്, സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഞാൻ സതുദ്യമവും ഞാൻ ജയവും ഞാൻ ശക്തരുടെ കരുത്തുമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഗുണങ്ങളിൽ വെച്ച് ഈ ഗുണങ്ങളെല്ലാം തന്നെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഈ ഗുണങ്ങൾ നമുക്ക് ഓരോ മനുഷ്യരിലും വ്യത്യസ്തമായിട്ട് കാണുവാൻ സാധിക്കും. ചിലർക്ക് വളരെയധികം ശക്തി, കരുത്തുണ്ടാകും, ചിലർക്ക് വളരെയധികം തേജസ് ഉണ്ടാകും,
ചിലർക്ക് വളരെയധികം ബുദ്ധിശക്തി, അല്ലെങ്കിൽ ശ്രീ, അല്ലെങ്കിൽ സൗന്ദര്യം, ഇതെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന്റെ ഒരു ഐശ്വര്യത്തിന്റെ ഒരു കണിക അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഗുണങ്ങളെല്ലാം തന്നെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കണം. നിയമവും കുറ്റകൃത്യവും കീഴ്പ്പെടുത്തുന്നവയിൽ കാലം ആയുധം ഉപയോഗിക്കുന്നവരിൽ ശ്രീരാമചന്ദ്രൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. വഞ്ചകരുടെ ചൂതുകളിയിൽ അതായത് ഇവിടെ പ്രഭുപാദ പറയുന്നത് ഭഗവാനിൽ എല്ലാ ഗുണങ്ങളും ഉണ്ടായ, നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാം തന്നെ ഭഗവാനിൽ നിന്നും വന്നതാണ്. ഭഗവാനിൽ ഇല്ലാത്തതൊന്നും തന്നെ ഭൗതിക പ്രപഞ്ചത്തിലില്ല. അങ്ങനെ വഞ്ചകരുടെ ചൂതുകളി എന്ന് പറയുമ്പോൾ ആർക്കും ആ ഒരു വഞ്ചനയിൽ ഏറ്റവും പ്രധാനമായിട്ട് ടോപ്പിൽ നിൽക്കുന്നത് ചൂതുകളിയാണ്. ചൂതുകളിയിലൂടെ ഒരാളെ നമുക്ക് വഞ്ചിച്ച് അയാളുടെ ധനമെല്ലാം കൈക്കലാക്കാൻ സാധിക്കും. അതും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കാരണം അതിനെ കവച്ചു വെക്കാൻ വേറൊരു ചതിയില്ല. അതുകൊണ്ട് അപ്പോൾ ഏറ്റവും മുകളിൽ നിൽക്കുന്ന, പ്രാധാന്യമായിട്ട് നിൽക്കുന്നതെല്ലാം തന്നെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ പ്രഭുപാദ പറയുന്നത്, കൃഷ്ണനെ ആരെങ്കിലും ചതിക്കാൻ ശ്രമിച്ചാൽ കൃഷ്ണൻ അവരെയും വെല്ലുന്നവനായിരിക്കും. അപ്പോൾ അതിലും ഭഗവാനെ ആർക്കും തോൽപ്പിക്കാൻ സാധ്യമല്ല എന്ന്. നല്ല ഗുണങ്ങളിൽ മാത്രമല്ല, ചീത്ത ഗുണങ്ങളിലും ഭഗവാനെ ആർക്കും തന്നെ തോൽപ്പിക്കാൻ സാധ്യമല്ല എന്ന്. ഉദാഹരണമായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോൾ നമുക്ക് ജരാസന്ധന്റെ കാര്യം എടുക്കാം. ജരാസന്ധൻ ഭഗവാനെ യുദ്ധത്തിന് 17 തവണ ഭഗവാനെ വിളിക്കുന്നു. 17 തവണ ഭഗവാനോട് യുദ്ധം ചെയ്യുന്നു. അവസാനം 17 തവണയും ജരാസന്ധൻ തോറ്റുപോകുന്നു. പക്ഷേ ഭഗവാൻ ജരാസന്ധനെ തോൽക്കാനായിട്ട് തോറ്റിട്ടും ജരാസന്ധനെ വധിക്കാതെ, ജരാസന്ധനെ അറസ്റ്റ് ചെയ്യാതെ വെറുതെ വിടും. ഭഗവാൻ പോട്ടെ, പൊക്കോളും, ഞങ്ങൾ നിങ്ങളുടെ ആയുസ് വെറുതെ തന്നിരിക്കുന്നു. അങ്ങനെ ഭഗവാൻ, കാരണം എന്തിനാണ് ഭഗവാൻ പറയുന്നത്, അടുത്ത തവണ കൂടുതൽ സൈന്യത്തെയും വിളിച്ചുകൊണ്ട് ജരാസന്ധൻ വരും. അപ്പോൾ ആ സൈന്യത്തെ എല്ലാം എനിക്ക് വധിച്ച് ഈ ഭൂമിയുടെ ഭാരം കുറയ്ക്കാം. അങ്ങനെ ഭഗവാനെ വഞ്ചിക്കാനായിട്ട് ശ്രമിക്കുന്നവരെ ഭഗവാൻ അവരിൽ കൂടുതൽ കഴിവോടുകൂടി അവരെ വഞ്ചിക്കുന്നു, തോൽപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹിരണ്യകശിപു ഭഗവാനോട് ഉള്ള ദേഷ്യം മൂലം, അല്ലെങ്കിൽ ആ ഒരു ശത്രുത്വം മൂലം ബ്രഹ്മാവിൽ നിന്ന് വരം ചോദിക്കുകയാണ്. ഭഗവാനെയും കവച്ചു വെച്ച് തനിക്കൊരിക്കലും മരണമുണ്ടാകാൻ പാടില്ല. അതായത് വിഷ്ണുവിനെ തോൽപ്പിക്കണം, വിഷ്ണുവിനെ പറ്റിക്കണം, വിഷ്ണുവിന് എന്നെ വധിക്കാൻ സാധിക്കരുത്. അതിനു വേണ്ടിയിട്ട് പല ട്രിക്കും ഉപയോഗിച്ചു. എന്നെ പകലും രാത്രിയും ആരും വധിക്കരുത്, ആകാശത്തും ഭൂമിയിലും വെച്ച് വധിക്കരുത്, ഈ ഭൗതിക പ്രകൃതിയിലുള്ള ഒരു ആയുധവും ഉപയോഗിച്ച് എന്നെ വധിക്കരുത്, ഇവിടെയുള്ള സൃഷ്ടികൾ ഒന്നും തന്നെ എന്നെ വധിക്കാൻ പാടില്ല, അങ്ങനെയെല്ലാം പകലും രാത്രിയും എന്നെ വധിക്കാൻ പാടില്ല. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തു? ആ ഹിരണ്യകശിപുവിനേക്കാൾ ബുദ്ധിയുണ്ട് ഭഗവാന് എന്ന് ഭഗവാൻ സ്ഥാപിക്കുന്നു. കാരണം ഭഗവാൻ ഒരു മനുഷ്യനുമല്ല, മൃഗവുമല്ല എന്നുള്ള രൂപത്തിൽ ഭഗവാൻ വരുന്നു. അപ്പോൾ ഇവിടെ പറയുന്നതിന്റെ താല്പര്യം, ചൂതുകളിയാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് വഞ്ചനയിൽ. അതിനെയും ഭഗവാൻ വെല്ലുവിളിക്കുന്നു. ഭഗവാനെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന്. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ശിക്ഷ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ആയുധങ്ങളിൽ വജ്രം, സർവസംഹാരിയായ മരണവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മൃഗങ്ങളിൽ, അശ്വങ്ങളിൽ ഉച്ചൈശ്രവസ്, ആനകളിൽ ഇന്ദ്രന്റെ ഐരാവതം. ഈ ഉച്ചൈശ്രവസും ഐരാവതവും വെള്ള കുതിരയും വെള്ള ആനയുമാണ്. അത് പാൽക്കടൽ കടയുമ്പോൾ അതിൽ നിന്ന് ഉത്ഭവിച്ചവയാണ്. അവ രണ്ടും വിശേഷപ്പെട്ടതായതുകൊണ്ട് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പശുക്കളിൽ സുരഭി പശു, സർപ്പങ്ങളിൽ വാസുകി, അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തൻ, ജലജീവികളിൽ വരുണൻ, മത്സ്യങ്ങളിൽ സ്രാവ, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. ഇവയെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നവയാണ് എന്നാണ് ഭഗവാൻ തന്റെ ഐശ്വര്യങ്ങളെ, അതായത് ഭൗതിക പ്രകൃതിയിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള, നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ആ വിഭൂതികൾ, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ വിവരിച്ചതാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല.
ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ഭഗവാൻ പറയുന്നു അദ്ദേഹത്തിന്റെ വിഭൂതികൾക്ക് അവസാനമില്ല, അവ അനന്തമാണ്. പക്ഷേ ഭഗവാൻ ഇവിടെ പറഞ്ഞതോ, അർജുനൻ ചോദിച്ചത് കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു ചെറിയ ഭഗവാന്റെ വിഭൂതികളുടെ ഒരു ചെറിയ കണിക, ഒരംശം മാത്രം ഭഗവാൻ പറഞ്ഞു തരുന്നു. വാസ്തവത്തിൽ ഭഗവാന്റെ വിഭൂതികൾ അനന്തമാണ്. യദ്യത് വിഭൂതിമത് സത്വം ശ്രീമദൂർജിതമേവ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. ഇനി ഭഗവാൻ പറയുന്നത്, ഭൗതിക പ്രകൃതിയിൽ ഭഗവാനെ നമുക്ക് എങ്ങനെ ഗ്രഹിക്കാൻ സാധിക്കും, മനസ്സിലാക്കാൻ സാധിക്കും? അതിനൊരു വഴി പറഞ്ഞു തരികയാണ്. പ്രകൃതിയിൽ വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വളരെയധികം ശക്തിമത്തായിട്ട്, ബുദ്ധിമത്തായിട്ട്, അല്ലെങ്കിൽ തേജസ്സുറ്റതായിട്ട്, അല്ലെങ്കിൽ സൗന്ദര്യവത്തായിട്ട് എന്തെങ്കിലും നമ്മൾ കാണുകയാണെങ്കിൽ, എന്തെങ്കിലും സൃഷ്ടികൾ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ഭഗവാന്റെ ആ ഐശ്വര്യത്തിന്റെ ഒരു ചെറിയ കണിക അവിടെ ലഭിച്ചിട്ടുണ്ട്. ഒരു അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം അവിടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്രമാത്രം നമ്മൾ കാണുന്ന ആ വസ്തു അല്ലെങ്കിൽ ആ ഒരു വ്യക്തി, ആരെങ്കിലും ആകട്ടെ, എന്തെങ്കിലും ആകട്ടെ, അത് ഇത്രമാത്രം സൗന്ദര്യത്തോടുകൂടി, ശക്തിയോടുകൂടി, തേജസ്സോടുകൂടി എല്ലാം കാണപ്പെടുന്നത്. ഭഗവാന്റെ ശക്തിയുടെ അല്ലെങ്കിൽ ഐശ്വര്യത്തിന്റെ ഒരു കണിക അവിടെ പ്രകടമാകുന്നു എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഭഗവാനുമായിട്ട് ചേർത്തി നമ്മൾ എല്ലാത്തിനെയും മനസ്സിലാക്കണം. ഭഗവാനിൽ നിന്ന് വേർപെട്ട ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നും തന്നെയില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോഴാണ് കൃഷ്ണാവബോധം വരുന്നത്. അതായത് എല്ലാത്തിനെയും നമ്മൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് കാണുവാൻ ശ്രമിക്കണം. അതിനെയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണനുമായിട്ട് ബന്ധിപ്പിച്ച് എല്ലാത്തിനെയും കാണുക. എന്നാൽ നമ്മൾ എപ്പോൾ കൃഷ്ണനുമായിട്ട് ബന്ധിപ്പിക്കാൻ വിടുന്നുവോ, മറന്നു പോകുന്നുവോ, ആ സമയത്ത് അതിനെയാണ് മായ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ ഇരിക്കുമ്പോൾ നമ്മളെ മായ പിടികൂടുന്നില്ല. അതായത് എല്ലാത്തിനെയും, സകലത്തിനെയും ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധിപ്പിച്ച് കാണുമ്പോൾ, അറിയുമ്പോൾ നമ്മൾ മായയിൽ നിന്ന് വിമുക്തരാണ് എന്ന് മനസ്സിലാക്കാം. വാസ്തവത്തിൽ അതാണ് സത്യം. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, എല്ലാം തന്നെ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, എല്ലാം ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആണ് എന്ന് മനസ്സിലാക്കണം. അഥവാ ബഹുനൈതേന കിംജ്ഞാതേന തവാർജുന ഇഷ്ടവ്യാഹമിദം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഭഗവാന്റെ ശക്തിയിലാണ് എല്ലാം നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞു. അതിനെ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ പരമാത്മാവായിട്ടുള്ള ആ അവതാരത്തിന്റെ ശക്തിയിലാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഭഗവാന്റെ ഒരംശം, ഭഗവാന്റെ ഒരവതാരം, അദ്ദേഹം പരമാത്മാവായിട്ട് മാറി ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തുന്നു. അപ്പോൾ അത്രമാത്രം മനസ്സിലാക്കിയാൽ തന്നെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. കാരണം നമ്മൾ ഈ പ്രപഞ്ചം എന്ന് പറയുമ്പോൾ അനേകം ബ്രഹ്മാണ്ടങ്ങളാണുള്ളത്, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ. അതിൽ ഒരു ബ്രഹ്മാണ്ടത്തിലാണ് നമ്മൾ ഉള്ളത്. ആ ഒരു ബ്രഹ്മാണ്ടത്തിൽ ഭൂമിയിലാണ് നമ്മൾ ഉള്ളത്. ആ ഒരു ബ്രഹ്മാണ്ടത്തിലെ ഒരു ഗ്രഹത്തിൽ, ആ ഒരു ഗ്രഹത്തിലും ഒരു ചെറിയ രാജ്യത്തിലാണ് നമ്മൾ ഉള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന പ്രദേശം തന്നെ നമുക്ക് മുഴുവനും കാണുവാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങളെ മുഴുവനും നിലനിർത്തുന്ന ഭഗവാൻ എന്ന് പറയുമ്പോൾ, അതും ഒന്നോ രണ്ടോ ബ്രഹ്മാണ്ടങ്ങളല്ല, അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ. ആ ബ്രഹ്മാണ്ടങ്ങളെല്ലാം തന്നെ ഈ പരമാത്മാവായിട്ടുള്ള ആ ഭഗവാന്റെ ശക്തിയിലാണ് നിലനിൽക്കുന്നത്. ആ പരമാത്മാവാണെങ്കിലോ ഭഗവാന്റെ ഒരു വിസ്തരണം മാത്രം. അതും നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ ഒരു വിസ്തരണമാണ് പരമാത്മാവ്. അപ്പോൾ
നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രമാത്രമാണ് ഭഗവാന്റെ ആ ശക്തി, ഐശ്വര്യം, വിഭൂതി എന്ന് മനസ്സിലാക്കുക. കാരണം ഈ പ്രപഞ്ചത്തിൽ മുഴുവനും വ്യാപിച്ച് ആ പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്താൻ കഴിവുണ്ട് ആ പരമാത്മാവിന്. കൃഷ്ണന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പോൾ കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരംശം കൊണ്ടാണ് പ്രപഞ്ചം നിലനിന്നു പോരുന്നത്. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധ്യനാകുന്നു. ഭഗവത് ശക്തിയുടെ വിഭൂതികളുടെയും വിസ്തരണങ്ങളുടെയും വിവരണം സശ്രദ്ധം പഠിച്ചാൽ ശ്രീകൃഷ്ണന്റെ സ്ഥാനം എന്ത് എന്ന സംശയലേശമന്യെ പൂർണ്ണമായി ഗ്രഹിക്കാനും അദ്ദേഹത്തിൽ മനസ്സ് ഏകാഗ്രമായി ഉറപ്പിക്കാനും കഴിയും. അപ്പോൾ അർജുനന്റെ ആഗ്രഹം അതായിരുന്നു. ഭഗവാന്റെ വിഭൂതികളെ ഭഗവാൻ സ്വയം വിസ്തരിച്ച് പറയുമ്പോൾ ആ കേൾക്കുന്നവർക്ക്, ഇതിനെ മനസ്സിലാക്കുന്നവർക്ക് ആ ഭഗവാന്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാനും ആ ഭഗവാനിൽ ഏകാഗ്രമായി മനസ്സുറപ്പിക്കാനും സാധിക്കും. അതിനു വേണ്ടിയിട്ട് അർജുനൻ ആഗ്രഹിച്ചു ഭഗവാൻ സ്വയം അദ്ദേഹത്തിന്റെ വിഭൂതികളെ വിസ്തരിച്ച് പറയണമെന്ന്. ഈ അധ്യായത്തിലെ 8 മുതൽ 11 വരെ ശ്ലോകങ്ങൾ കൃഷ്ണ ആരാധനയെയും ഭക്തിയുത സേവനത്തെയും വിശദമായി വിവരിക്കുന്നു. ഭഗവാനുമായി പരിപൂർണ ഭക്തിപൂർവകമായ സമ്പർക്കം നേടേണ്ടത് എങ്ങനെ എന്ന് ഈ അധ്യായം നിർദ്ദേശിക്കുന്നു. അപ്പോൾ ഈ അധ്യായത്തിലൂടെ നമുക്ക് ഭഗവാന്റെ വിഭൂതികളെ പഠിക്കുന്നത് വഴി ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അദ്ദേഹത്തിനെ ആരാധിക്കേണ്ടതിന്റെ ആ ഒരു തീവ്രത അല്ലെങ്കിൽ അതിന്റെ മഹത്വം എന്ത് എന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നു. ഭഗവാനെ എന്തുകൊണ്ട് നമ്മൾ ആരാധിക്കണം, അദ്ദേഹമാണ് ആരാധ്യ പുരുഷൻ എന്ന് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. കൃഷ്ണനാണ് ഏവരുടെയും ഉത്ഭവസ്ഥാനം. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായി ആരുമില്ല. അദ്ദേഹം അസമോർദ്ധനാണ്. അവിടത്തെക്കാൾ ശ്രേഷ്ഠനോ അദ്ദേഹത്തോട് തുല്യനോ ആയി ആരുമില്ല. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണനെ ഒരിക്കലും ദേവന്മാരുമായിട്ട് തുല്യരായിട്ട് നമ്മൾ കാണരുത്. കാരണം ദേവന്മാരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന് ഭഗവാൻ വിശദീകരിക്കുന്നു ഈ അധ്യായത്തിൽ. അതുകൊണ്ട് ഒരിക്കലും ഭഗവാൻ കൃഷ്ണനെ നമ്മൾ മറ്റുള്ള ദേവന്മാരുമായിട്ട് തുല്യരായിട്ട് കാണരുത്. അതുകൂടാതെ ഭാഗവതത്തിൽ പറയുന്നു ബ്രഹ്മാവിന്റെ ഉത്ഭവം ഭഗവാനാണ് എന്ന് പറഞ്ഞു. അതുകൂടാതെ ഭഗവാൻ ശിവന്റെ ഉത്ഭവം ബ്രഹ്മാവിൽ നിന്നാണ്. ബ്രഹ്മാവിന്റെ പുരിക കൊടിയിൽ നിന്നാണ് ശിവന്റെ ഉത്ഭവം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാൻ കൃഷ്ണനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ദേവന്മാരെ ഭഗവാനുമായിട്ട് തുല്യരായിട്ട് കണക്കാക്കരുത്. കൂടാതെ ദേവാരാധന ഭഗവാന്റെ കൃഷ്ണന്റെ ആരാധനയേക്കാൾ ചെറുതാണ് എന്ന് പറയുന്നതിന്റെ കാരണവും അതാണ്. കാരണം ദേവന്മാർക്ക് നമ്മുടെ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് നമുക്ക് മോചനം നൽകാൻ ഒരിക്കലും സാധ്യമല്ല. അത് ഭഗവാൻ കൃഷ്ണന് മാത്രമേ കഴിയുകയുള്ളൂ. നമ്മളെ ഒരു പുനർജന്മം ഇല്ലാത്ത അവസ്ഥയിലേക്ക്, നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു വിളിക്കാൻ ഭഗവാൻ കൃഷ്ണന് മാത്രമേ കഴിയുകയുള്ളൂ. കാരണം നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാതെ നമ്മുടെ പുനർജന്മം ഇല്ലാതാകുന്നില്ല. കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാൻ ഭഗവാൻ കൃഷ്ണന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആണ് പ്രത്യേകമായിട്ട് പറയുന്നത് ദേവന്മാരെയും ഭഗവാൻ കൃഷ്ണനെയും ഒരുപോലെ കാണരുത്. ദേവാരാധനയും കൃഷ്ണാരാധനയും വ്യത്യസ്തമാണ്. ദേവന്മാർക്ക് നമുക്ക് അനുഗ്രഹം തരാൻ ഉള്ള കഴിവ് വളരെ തുച്ഛമാണ്. എന്നാൽ ഭഗവാനാണെങ്കിലോ അദ്ദേഹം അനന്തനായതുപോലെ അദ്ദേഹത്തിന് അനന്തമായിട്ട് നമുക്ക് അനുഗ്രഹം തരാനുള്ള കഴിവുമുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ അധ്യായത്തിൽ ആ ഭഗവാന്റെ സുപ്രീമസി, അദ്ദേഹത്തിന്റെ ആ ഒരു എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനമായിട്ട് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് കഴിയുന്നു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അല്ല, ഞാൻ വെറുതെ പറഞ്ഞു പോകുക മാത്രമാണോ? നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട് മാതാജി. കാരണം പേര് ആരൊക്കെയോ പറഞ്ഞിരുന്നു എന്ന്. ഞാൻ അങ്ങനെ ഒരുപാട് സംസാരിച്ചു പോകും, പക്ഷേ പിന്നീട് അത് നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ല എന്ന്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ? ഇല്ല. നാളത്തെ
നാളത്തെ ക്ലാസ്സിൽ ഭഗവാന്റെ